വിഷ്ണുശാലിനിയുടെ പുതിയ എപ്പിസോഡിൽ കമലം പറയുന്നതൊക്കെ സത്യഭാമ കേൾക്കുന്നുണ്ടല്ലോ എന്നല്ലേ. എനിക്കൊരു സംശയമില്ല എന്ന് പറയുമ്പോൾ അയ്യോ സത്യാമ്മ എന്ന് പറഞ്ഞിട്ട് കമലിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാൻ നിന്നങ്ങ് പറയുകയാണ്. എന്നാൽ ഏട്ടത്തിയമ്മ വിളിക്കുന്നു, അല്ല സത്യാമ്മ വിളിക്കുന്നു, ആശാനെ ഞാൻ പോണേന്നും പറഞ്ഞ് കമല ഒരുവിധം അവിടെ നിന്നങ്ങ് മാറി ഓടി രക്ഷപ്പെടുകയാണ്. തുടർന്ന് വിഷ്ണുവിനോട് പറയുന്നുണ്ട്, എനിക്കൊരു സംശയമില്ല, നിങ്ങൾ അച്ഛൻ്റെയും മകൻ്റെയും കൂട്ടുകാരൻ്റെയും എല്ലാവരുടെയും പ്ലാനൊക്കെ കറക്റ്റായിരുന്നു. ഇനിയിപ്പോൾ കളക്ടർ മേഡത്തെ ഞാൻ എന്തിനാ വീട്ടിലേക്ക് എഴുന്നള്ളിക്കണോ ആനയിക്കണോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കുകയാണ്. അന്നേരം അമ്മയെ കബളിപ്പിച്ചതൊന്നും അല്ല, പൂന്തുറക്കാരുടെ ആവശ്യം ന്യായമായിരുന്നു എന്ന് പറയുമ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ സത്യഭാമ ഇറങ്ങി പുറപ്പെട്ടതും. നിങ്ങളുടെ ഒക്കെ ഒരു ചെറുവിരൽ അനങ്ങിയാൽ എനിക്ക് മനസ്സിലാവും, പക്ഷേ ഈ സത്യഭാമയെ ഞങ്ങൾക്കാർക്കും മനസ്സിലാക്കിയിട്ടില്ല. ആവശ്യം ന്യായമായത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടത്തേക്ക് വന്നത്. ഈ ശാലിനിയുടെ സ്ഥാനത്ത് ഒരു കുറ്റിച്ചൂല് ഇരുന്നാലും അതിനുവേണ്ടി സത്യഭാമ ഇറങ്ങും എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനോട് ആകെ അങ്ങ് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് സത്യഭാമ അങ്ങ് പോവുകയാണ്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ അങ്ങ് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് നോക്കിക്കൊണ്ടൊക്കെ നിൽക്കുകയാണ്. അതേസമയം ശാലിനി ആണെങ്കിൽ അകത്തെ ജനലിൻ്റെ അവിടെ നിന്നിട്ട് വിഷ്ണുവിനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. വിഷ്ണു ആണെങ്കിൽ മാനയിലൊക്കെ ചുരുട്ടി പിടിക്കുന്നുണ്ട്, ആകെ ദേഷ്യത്തിലൊക്കെ നിൽക്കുന്നത് ശാലിനി ഇങ്ങനെ നോക്കി കാണുകയാണ് അവിടെ നിന്നിട്ട്. അന്നേരം കമലം വീണ്ടും വിഷ്ണുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. സത്യാമ്മ പോയല്ലോ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം സത്യാമ്മ എന്താണ് പിന്നെ ആശാനോട് പറഞ്ഞത്, ഇനിയിപ്പോൾ പ്രശ്നം പരിഹരിച്ചതിന് ആശാനെ പ്രശംസിക്കുകയൊക്കെ ചെയ്ത് കാണും അല്ലേ എന്നൊക്കെ പറഞ്ഞ് അവർ വിഷ്ണുവിനെ അങ്ങ് ദേഷ്യം പിടിപ്പിക്കുകയാണ്. വിഷ്ണു ദേഷ്യം വരുന്നുണ്ട് കമലം ചോദിക്കുന്നതൊക്കെ കേട്ടിട്ട്. സത്യഭാമ ഉള്ള വഴക്ക് മൊത്തം വിഷ്ണുവിനെ പറഞ്ഞല്ലോ. അന്നേരം ശാലിനി നോക്കുന്നതെന്ന് വിഷ്ണു കാണുന്നില്ല. അന്നേരം നിൻ്റെ ഒരു കാഞ്ഞ ബുദ്ധി, ഇത് കാരണമാണ് ഇതെല്ലാം സംഭവിച്ചതെന്നും പറഞ്ഞ് കമലിൻ്റെ കൈ പിടിച്ച് വിഷ്ണു അങ്ങോട്ട് തിരിക്കുകയാണ്. അന്നേരം ആശാനെ വേദനിക്കുന്ന ആശാനെ എന്നും പറഞ്ഞിട്ട് കമലിനെ അങ്ങോട്ട് വിളിക്കുകയാണ്. അന്നേരം ഒന്നുകൂടി ഇറുക്കി പിടിക്കുകയാണ്. പെട്ടെന്നാണ് കമലൻ ശാലിനിയെ കാണുന്നത്. അന്നേരം ആശാനെ ഏട്ടത്തിയമ്മ എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണുവും കാണുന്നുണ്ട് ശാലിനിയെ. അന്നേരം വിട ആശാനെ കൈ വേദനിക്കുന്നു എന്ന് പറയുമ്പോൾ വിഷ്ണു ഒന്നുകൂടി ഇറുക്കി പിടിക്കുകയാണ്. അന്നേരം കൈവിട് എന്നിങ്ങനെ വിഷ്ണുവിനോട് ശാലിനിയ ജനലിൻ്റെ അവിടെ നിന്ന് തന്നെ പറയുന്നുണ്ട്. പക്ഷേ വിഷ്ണു അത് ആദ്യം ശ്രദ്ധിക്കുന്നില്ല, അതെല്ലാം മൈൻഡ് ആക്കുന്നില്ല. എന്നിട്ട് ജില്ലാ കളക്ടറാണ് മുന്നിൽ നിൽക്കുന്നത്, കൈവിട് എന്ന് പറയുമ്പോൾ ഒരുവിധം അയയുകയാണ് വിഷ്ണു. പക്ഷേ ദേഷ്യഭാവം തന്നെയാണ്. എന്നിട്ട് കമലിൻ്റെ കൈ അങ്ങ് വിടുന്നുണ്ട്. തുടർന്ന് കമൽ ഇങ്ങനെ നേരെ കഷ്ടമൊക്കെ പിടിച്ചിട്ട് നേരെ നിൽക്കുകയാണ്. തുടർന്ന് മാഷ് നല്ല ചൂടിലാണല്ലോ മാഷ്, നമുക്കൊരു ചായ കുടിച്ചാലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു മൈൻഡ് ചെയ്യാതെ നിൽക്കുമ്പോൾ ഉഷ്ണേന ശാന്തി എന്നാണല്ലോ എന്ന് പറഞ്ഞിട്ട് അന്നേരം ചെല്ലാമെന്നുള്ളൊരു ഉദ്ദേശത്തിൽ അന്നേരം വിഷ്ണുവിനോട് കമലിനും ചെല്ല് ഇങ്ങനെ ആക്കുന്നുണ്ട്. തുടർന്ന് ഒന്ന് വാ എൻ്റെ മാഷേ എന്ന് പറഞ്ഞിട്ട് ശാലിനി അങ്ങ് മുന്നോട്ട് നടക്കുകയാണ്. തുടർന്ന് ശാലിനിയുടെ പുറകെ വിഷ്ണു ഇങ്ങനെ നടക്കുകയാണ്. അന്നേരം വിഷ്ണു ആകെ ദേഷ്യത്തിലാണ്. അന്നേരം ഒരു ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് അത് എങ്ങോട്ടായി വലിച്ചുകൊണ്ട് പോകുന്നു എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം നടക്കുമ്പോൾ ചിലരുടെയൊക്കെ ചൂടൊക്കെ ഒന്ന് കുറയുമല്ലോ എന്ന്. അന്നേരം 6 വർഷമായിട്ട് ആറാത്ത ചൂടാണ് ഇനിയിപ്പോൾ എന്ന് പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ ചിരിച്ചുകൊണ്ടൊക്കെ വിഷ്ണുവിനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണു ആണെങ്കിൽ ശാലിനിക്ക് അങ്ങോട്ട് മുഖം കൊടുക്കുന്നില്ല. തുടർന്ന് പറയുന്നുണ്ട്, ഈ കളക്ട്രേറ്റിൽ ഇവിടെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ അകത്ത് തന്നെ ചായ കിട്ടുമല്ലോ, പിന്നെ എന്തിനായി പുറത്തൊക്കെ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ചൂടൊക്കെ ഒന്ന് ആറട്ടെ, വാ നടക്കുമെന്ന് പറയുകയാണ്. എന്നിട്ടും വിഷ്ണു ചോദിക്കുന്നുണ്ട്, ഈ വലിയ പദവിയൊക്കെ വഹിക്കുന്നവർക്ക് ഒരു സംഗതി ഉണ്ടല്ലോ പ്രോ എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനിക്കത് മനസ്സിലാവുന്നത്. അന്നേരം പ്രോട്ടോകോൾ എന്ന് പറയുകയാണ്. അന്നേരം അതൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ എല്ലായിടത്തും പോയി ചായ കുടിക്കാനൊന്നും പറ്റില്ലല്ലോ എന്ന് പറയുകയാണ്. അതുപോലെ AC റെസ്റ്റോറൻറ്റിലേക്കാണെങ്കിൽ പോകുന്നതെങ്കിൽ ഞാൻ വരില്ല എന്ന് പറയുകയാണ്. അന്നേരം അതെന്താ AC റെസ്റ്റോറൻറ്റിൽ ഇത്ര ഇതെന്ന് ചോദിക്കുകയാണ്. അന്നേരം AC-ലിരുന്നാലേ എനിക്ക് ചൊറിയും എന്ന് പറഞ്ഞ് വിഷ്ണു ആണെങ്കിൽ വഴക്കുണ്ടാക്കുന്ന അടിക്കാൻ നിൽക്കുന്ന പോലെ നിൽക്കുകയാണ്. അന്നേരം ശാലിനിക്ക് അതൊക്കെ മനസ്സിലാവുന്നുണ്ട് ആ പിണക്കത്തിൻ്റെ ഭാവമാണെന്ന്. പക്ഷേ ശാലിനി ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. തുടർന്ന് അതല്ലാതെ ഒരു സ്ഥലമുണ്ട്, അവിടെ പോയി കുടിക്കാം എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനെ വിളിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുകയാണ്. തുടർന്ന് ആ കളക്ട്രേറ്റിൻ്റെ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ഒരു സൈക്കിൾ കച്ചവടക്കാരൻ ഇങ്ങനെ ചായയും കൊണ്ടിരിക്കുന്നുണ്ട്. ആരൊക്കെ ചായയൊക്കെ വാങ്ങുന്നുണ്ട്. അന്നേരം അവിടെ നിന്ന് കുടിക്കാമെന്ന് പറയുമ്പോൾ അത് ഇയാൾ ഇങ്ങനെ ഇവിടെ എന്നൊക്കെ പറയുമ്പോൾ AC-ലിരുന്നാൽ ചിലർക്കൊക്കെ ചൊറിയില്ലേ, അപ്പോൾ പിന്നെ ഇവിടെ നിന്ന് കുടിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ഈ മറ്റേ പ്രോ എന്ന് പറയുമ്പോൾ അതൊക്കെ ചില സമയത്ത് മാറ്റി വയ്ക്കാം എന്നിങ്ങനെ ശാലിനി പറയുക. എന്നിട്ട് ഈ പഞ്ചാര വിറ്റു നടന്ന കുഞ്ചു ആ പാട്ട് അത് പറയുന്നുണ്ട്. അതേപോലെ എനിക്കും ആവാമെന്ന് പറയുകയാണ്. അന്നേരം കുഞ്ചുവിൻ്റെ കഥ പറഞ്ഞു പോവല്, അത് ആ സംഗതി ഉള്ളതുകൊണ്ടാണ് ഞാനും പണ്ട് പഠിപ്പ് നിർത്തിയത്, ഇല്ലെങ്കിൽ തന്നെ പോലെ കളക്ടറായിട്ട് ഞാനും ഇവിടെ ഇരുന്നേനെ എന്ന് പറയുകയാണ്. അന്നേരം ശാലിനിക്ക് അത് മനസ്സിലാവുന്നില്ല. അന്നേരം അതെന്താ ഇപ്പോൾ പുതിയൊരു കഥ എന്നിങ്ങനെ ചോദിക്കുകയാണ്. പുതിയതൊന്നും അല്ല, പഴയത് തന്നെ എന്ന് പറയുകയാണ്. അന്നേരം അതങ്ങോട്ട് പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണു പറയുന്നുണ്ട്, അന്ന് ആ പാട്ട് പഠിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു, അതിനുശേഷം ഞാൻ പഠിപ്പ് നിർത്തിയതാണ്, അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ഫ്യൂച്ചർ ടെൻസിലെ കാര്യം പറഞ്ഞതാണെന്ന്. അന്നേരം ശാലിനി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം കളക്ടറായിട്ട് ഇംഗ്ലീഷിലൊന്നും വലിയ പിടിയില്ലല്ലേ, ഫ്യൂച്ചർ ടെൻസ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാര്യങ്ങളെന്ന്. അന്നേരം ശാലിനി അങ്ങ് ചിരിക്കുകയാണ്. തുടർന്ന് അവിടെ നിന്ന് ചായ കുടിക്കാമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ഒരാൾ ചായ വാങ്ങിച്ചിട്ട് പൈസ കൊടുക്കുന്നില്ല. ആ
ചായക്കാരന്. അന്നേരം പൈസ എന്ന് ചോദിക്കുമ്പോൾ ചില്ലറ ഇല്ലയെന്ന് ഇയാൾ പറയുന്നുണ്ട്. അന്നേരം ഈ കച്ചവടം നടത്തുന്ന ആൾ പറയുന്നുണ്ട് ഇവിടെ ആവശ്യം പോലെ ചില്ലറയുണ്ടെന്ന്. എങ്കിൽ പിന്നെ താൻ തന്നെ വെച്ചോ, പിന്നെന്താ പ്രശ്നമെന്നും പറഞ്ഞ് അയാൾ ചായയുമായിട്ടും പോകുന്നുണ്ട്. അന്നേരം ഈ കടക്കാരൻ വഴക്ക് പറയുകയാണ്, കളക്ട്രേറ്റ് മുഴുവൻ ഇരപ്പാളികളാണല്ലോ, ഒന്നിനും വകതിരിവില്ല. അന്നേരം അത് കേട്ട് വിഷ്ണുവിനങ്ങ് ചിരി വരുന്നുണ്ട്. അന്നേരം ശാലിനിയെ നോക്കുകയാണ്. തുടർന്ന് ശാലിനി വിഷ്ണുവിനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ചായ വാങ്ങിക്കാനായിട്ട് പോവുകയാണ്. തുടർന്ന് ശാലിനി കടക്കാരനോട് ചോദിക്കുന്നു, ബാബുക്കുട്ടൻ എന്നാണ് പേര്, എന്നെ മനസ്സിലായെന്ന് ചോദിക്കുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ ഒരുപാട് സൂക്ഷിച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് അയാൾക്ക് ഓർമ്മ വരുന്നുണ്ട്, തട്ടുകടയിൽ നിന്ന് ദോശ ഉണ്ടാക്കുന്നതും ചായ ഒഴിക്കുന്നതും ഒക്കെ ഓർമ്മ വരികയാണ്. അന്നേരം ഞാനിവിടത്തെ എന്നിങ്ങനെ ശാലിനി പറയാനായിട്ട് വരുമ്പോൾ, തട്ടുകട ശാലിനി എനിക്കറിയാമല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വിഷ്ണുവിനെ ആകെ എങ്ങ് ചിരി വരുന്നുണ്ട്. ശാലിനി അങ്ങോട്ടൊക്കെ ആകെ നാണം കെട്ട പോലെ നിൽക്കുകയാണ്. നമുക്ക് വേണ്ട, ഇവിടെ നിന്ന് കുടിക്കേണ്ടെന്നും പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോൾ വിഷ്ണു പറയുകയാണ്, അല്ല നേരത്തെ എന്തോ ആംബിയൻസ് പ്രോട്ടോക്കോൾ മാറ്റി വെച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ആകാമെന്ന്, എനിക്ക് അത്ര ആംബിയൻസ് ഒന്നും ഇല്ല എന്ന് പറയുകയാണ്. തുടർന്ന് അവിടെ നിന്നില്ലേ, എനിക്ക് ഇവിടെ നിന്ന് മതി ചായ എന്നിങ്ങനെ പറഞ്ഞ് വിഷ്ണു നിൽക്കുകയാണ്. തുടർന്ന് ഇയാൾ പറയുന്നുണ്ട്, ഈ കൊച്ച് ആശാൻ അങ്ങനെയാണ്, ആശാന് നന്ദി സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷേ ഈ കൊച്ചിന് നന്ദി സ്നേഹം ഒന്നുമില്ല, ഈ കൊച്ച് എനിക്കൊരു 54 രൂപ 50 പൈസ തരാനുണ്ടെന്ന്. അന്നേരം ഞാൻ ഇയാൾക്ക് എപ്പോൾ തരാനുണ്ടെന്ന് ചോദിക്കുകയാണ്. അന്നേരം ഒരു വർഷക്കണക്കും ഒക്ടോബർ 13-ാം തീയതിയൊക്കെ പറഞ്ഞിട്ട് അന്ന് വൈകുന്നേരം ഞാൻ അവിടെ 1 ലിറ്റർ പാല് കൊണ്ട് തന്നു, പിറ്റേന്ന് അവിടെ വന്ന് നോക്കുമ്പോൾ ആട് കിടന്നിടത്ത് പൂട പോലും ഇല്ല എന്ന് പറയുകയാണ്. അന്നേരം ശാലിനിക്ക് ചിരി വരികയാണ്. വിഷ്ണുവിനെ ആകെപ്പാടെ അങ്ങ് ചിരി വരുന്നുണ്ട്. വിഷ്ണു ചിരി അടക്കി പിടിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, എനിക്ക് ആ പൈസ ഇങ്ങോട്ട് തന്നേ മതിയാവുള്ളൂ, അന്നത്തെ 1 ലിറ്ററിൻ്റെ പാലിൻ്റെ പൈസയാണ്, എൻ്റെ കണക്കിൽ വെട്ടാതെ കിടക്കുന്ന കാശ് അതാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് ഇയാൾക്കുള്ള പൈസ, എൻ്റെ പൈസ 54 രൂപ 50 പൈസ അല്ലേ ഇപ്പോൾ തരാമെന്ന് പറയുകയാണ്. തുടർന്ന് ശാലിനി ഇങ്ങനെ കയ്യിലേക്ക് നോക്കുമ്പോൾ പേഴ്സില്ല. അന്നേരം നെറ്റ് പേയ്മെൻറ്റ് ഇല്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം അതൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ശാലിനിയുടെ കയ്യിൽ ഫോണും പേഴ്സും ഒന്നുമില്ല. തുടർന്ന് ശാലിനി ആകെ എന്നങ്ങ് പരുങ്ങുകയാണ്. അന്നേരം പറയുന്നുണ്ട്, എൻ്റെ ഓഫീസിൽ നിന്ന് കൊണ്ടുവന്ന് തരുമെന്ന് പറയുകയാണ്. അന്നേരം ഈ ബാബുക്കുട്ടനാണ് ഇങ്ങനെ ചുറ്റുമൊക്കെ നോക്കിയിട്ട്, ഇത് കളക്ട്രേറ്റ് അല്ലേ, ഇവിടെ എന്തോന്ന് ഓഫീസ്, ഞാനും ഇയാളും ഒക്കെ ചായക്കടക്കാരല്ലേ, ഇവിടെ ഒരു തൂപ്പ് ജോലി കിട്ടണമെങ്കിൽ പോലും അത്യാവശ്യം പഠിപ്പും വിവരമൊക്കെ വേണം, നമുക്കതൊന്നും ഇല്ലല്ലോ എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണുവിനെ ആകെ അങ്ങ് ചിരി വരികയാണ്. ശാലിനിക്കും ചിരിയൊക്കെ വരുന്നുണ്ട്. പക്ഷേ ശാലിനി ഇഞ്ചി ഇടിച്ച പോലെ അങ്ങ് നിൽക്കുകയാണ്. തുടർന്ന് ചായ 2 ചായ എന്നിങ്ങനെ വിഷ്ണു പറയും, എനിക്കിവിടെ നിന്ന് ചായ മതി എന്ന് പറയുകയാണ്. തുടർന്ന് കാശൊക്കെ ഉണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം കാശില്ലാതെ ഞാൻ ആരെയും ചായ കുടിക്കാൻ വിളിക്കാറില്ല എന്നിങ്ങനെ പറയുകയാണ്. അതിന് മുന്നേ ഇയാൾ പറയുന്നുണ്ട്, അല്ല ആശാൻ എന്താ ഇനി ഇവിടെ ചായ കച്ചവടം വല്ലതും തുടങ്ങാനുള്ള പ്ലാനുണ്ടോ, എൻ്റെ കഞ്ഞി കൂടി മുട്ടിക്കല്ലേ, കഞ്ഞിയിൽ പാറ്റയിടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. തുടർന്നും പറയുകയാണ്, ഈ കൊച്ച് ചായക്കട തുടങ്ങിയാൽ എൻ്റെ കഞ്ഞിയിൽ പാറ്റ വീഴും, കാരണം നന്നായിട്ട് ചായ ഇടും, ഇതിനേക്കാൾ വെല്ലാനായിട്ട് ആരുമില്ല എന്നൊക്കെ പറയുമ്പോൾ, ഓ പിന്നെ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ വെച്ച് കോക്രിയൊക്കെ കാണിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ശാലിനിക്ക് ഒരു സന്തോഷമൊക്കെ ആവുകയാണ്. തുടർന്ന് ശാലിനിക്കും വിഷ്ണുവിനും വേണ്ടി അയാൾ ചായ എടുക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ശാലിനിക്കുള്ള ചായ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ശാലിനിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അന്നേരം ഇങ്ങനെ കണ്ണിൽ നോക്കി നിൽക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ശാലിനി ഇങ്ങനെ പതുക്കെ ചായ വാങ്ങിക്കുകയാണ്. അന്നേരം വിഷ്ണുവിൻ്റെ വിരൽ ഇങ്ങനെ ശാലിനിയുടെ വിരലിലേക്ക് തട്ടുന്നുണ്ട്. അങ്ങനെ കുറേ സീൻ നോക്കിക്കൊണ്ട് നിൽക്കുന്നതൊക്കെ കുറേ നേരം കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഈ ബാബുക്കുട്ടൻ വീണ്ടും അങ്ങ് ശാലിനിയുമായി സംസാരിച്ചു തുടങ്ങുമ്പോഴാണ് പെട്ടെന്ന് അവർ ആ ശ്രദ്ധ മാറുന്നത്. തുടർന്ന് വിഷ്ണുവും ചായ വാങ്ങുന്നുണ്ട്, അത് കുടിക്കുകയാണ്. അന്നേരം കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ, വലിയ മെച്ചമൊന്നുമില്ല, ഈ സൈക്കിളും തള്ളിപ്പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് കച്ചവടമൊക്കെ നടത്തുമ്പോൾ വലിയ ലാഭമൊന്നും കിട്ടാറൊന്നുമില്ല. ഇവിടെ ആണെങ്കിൽ സർക്കാർ വക കൗണ്ടർ ക്യാൻറ്റീൻ നടത്തുന്നുണ്ടായിരുന്നു, അയാളാണെങ്കിൽ ഇട്ടിട്ട് പോയി, അപ്പോൾ നല്ല കച്ചവടമായിരുന്നു. പക്ഷേ അതിനിടയിലാണ് ആ രാക്ഷസി വന്നു കയറിയെന്ന് പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ നോക്കിയാണ്, രാക്ഷസിയോ? അന്നേരം ഇവിടുത്തെ ജില്ലാ കളക്ടർ എന്ന് പറയുമ്പോൾ ശാലിനി കുടിച്ചുകൊണ്ടിരുന്ന ചായ പെട്ടെന്ന് ശാലിനിക്ക് മണ്ടേ കയറുന്നുണ്ട്, ചുമ വരികയാണ്. അന്നേരം വിഷ്ണു പെട്ടെന്ന് ശാലിനിയുടെ തലയ്ക്ക് ഇങ്ങനെ തട്ടി കൊടുക്കുകയാണ്. തുടർന്ന് ശാലിനി ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. വിഷ്ണുവിൻ്റെ കൈ ഇങ്ങനെ ശാലിനിയുടെ തലയിൽ വെച്ചിരിക്കുന്നതും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം നിങ്ങൾ കണ്ണിൽ നോക്കിക്കൊണ്ട് നിൽക്കുകയാണോ? ആശാൻ്റെ ഭാര്യ തന്നെ അല്ലേ ഇത്? കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? ചായ കുടിക്കുക ആശാൻ എന്നൊക്കെ പറയുമ്പോഴാണ് അവർ വീണ്ടും ഇയാൾ പറയുന്നതിലോട് ശ്രദ്ധിക്കുന്നത്. അന്നേരം വിഷ്ണു പതിയെ ശാലിനിയുടെ അടുത്തേക്ക് ചെന്ന് പറയുന്നുണ്ട്, ഈ രാക്ഷസി എനിക്കിഷ്ടമാണെന്ന് പറയുകയാണ്. അന്നേരം കളക്ടർ എന്ത് ചെയ്തു എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇവിടെ ഇങ്ങനെ കച്ചവടം നടത്തരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പഴയ ഒരു കളക്ടർ ഉണ്ടായിരുന്നു, ജോൺ എബ്രഹാം സാറ്, നല്ല മനുഷ്യനായിരുന്നു. സാറ് ഒപ്പിട്ടിട്ട് നേരെ അങ്ങ് വീട്ടിലേക്ക് പോകും, സ്റ്റാഫുകൾ ആരും വരാറൊന്നുമില്ല. പിന്നെ ഇവിടെ ഓരോ ആവശ്യങ്ങൾക്ക് വരുന്നവരൊക്കെ ഇങ്ങനെ തേരാപാര നടക്കായിരുന്നു. അവരിവിടെ കുടികിടപ്പ് തന്നെയായിരുന്നു. അപ്പോൾ ഒരുപാട് ചായയൊക്കെ വിറ്റ് പോകുമായിരുന്നു. അന്നേരം പിന്നെ ഇപ്പോൾ എന്താ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇപ്പോൾ എല്ലാം നേരെയായല്ലോ, ഈ കളക്ടറാണെങ്കിൽ എല്ലാ കാര്യവും പെട്ടെന്ന് അങ്ങോട്ട് നടത്തി കൊടുക്കും, സ്റ്റാഫുകളെ എപ്പോഴും മീറ്റിംഗ് ഏത് സമയം അവിടെ തന്നെ പിടിച്ചിരുത്തും, ഒരു ബ്രേക്ക് സമയത്ത് മാത്രമാണ് അവർ പുറത്തേക്ക് ഇറങ്ങുന്നത്, ചായ കുടിച്ച് തീരാൻ പോലും അവർക്ക് സമയമില്ല, അതിന് മുന്നേ അവരങ്ങോട്ട് ഓടും. അപ്പോൾ വിഷ്ണുവിന് മനസ്സിലാകുകയാണ് ശാലിനി എല്ലാ കാര്യങ്ങളും നേരെ നടത്തുന്നു
കൊടുക്കുന്നു എന്നുള്ളത്. അന്നേരം ശാലിനിക്കും ചിരി വന്നിട്ട് വിഷ്ണുവും പറയുകയാണ്, ഓ അങ്ങനെയാണല്ലേ എന്ന്. തുടർന്നും വിഷ്ണു അങ്ങ് ശാലിനി അങ്ങ് ശ്രദ്ധിക്കുകയും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കി നിൽക്കുന്നതൊക്കെ കുറേ സമയം ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതിനുശേഷമാണ് അനുപല്ലവി വന്നിട്ട് മീറ്റിങ്ങിന് കണ്ണിൽ നോക്കി നിൽക്കുന്ന കാര്യം പറയുമ്പോൾ, എൻ്റെ വീട്ടിലും ഉണ്ടൊരു ഭാര്യ, അതിൻ്റെ വീർത്ത മുഖം അങ്ങോട്ട് കാണുമ്പോൾ എടുത്ത് കിണറ്റിലിടാനായിട്ട് തോന്നും എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷമാണ് അനുപല്ലവി വന്നിട്ട് മീറ്റിങ്ങിന് സമയമായി എന്നിങ്ങനെ, മാഡം മീറ്റിങ്ങിന് സമയമായി എന്ന് പറയുന്നുണ്ട്. അന്നേരം ഈ ബാബുക്കുട്ടൻ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് വിഷ്ണുവിനോട് എനിക്ക് പോകാൻ സമയമായി എന്ന് പറഞ്ഞിട്ട് ആ ചായ ഗ്ലാസ് സൈക്കിളിൻ്റെ കവറിലേക്ക് ഇട്ടിട്ട് ശാലിനിക്ക് അവിടെ നിന്ന് വിഷ്ണുവിൻ്റെ അടുത്ത് നിന്ന് പോകാനായിട്ട് വളരെ വിഷമത്തോടെ അങ്ങ് അനുപല്ലവിയുടെ അടുത്തേക്ക് ഇങ്ങനെ പോവുകയാണ്. എന്നിട്ട് അനുപല്ലവിയുടെ അടുത്തേക്ക് കുറേ നേരം സംസാരിക്കുന്നത് കാണിക്കുന്നുണ്ട്. അന്ന് വിഷ്ണു ഇങ്ങനെ ശാലിനിയെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, ശാലിനിയും വിഷ്ണുവിനെ തന്നെ ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് നിൻ്റെ സങ്കടങ്ങളൊക്കെ കേട്ടിട്ട് ബാബുക്കുട്ട എന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. അപ്പോൾ പെട്ടെന്ന് തീരുമായിരിക്കും അല്ലേ ചോദിക്കുമ്പോൾ, ഒരിക്കലും തീരാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. അതിനുശേഷം വിഷ്ണു ആണെങ്കിൽ 100 രൂപ എടുത്തിട്ട് കൊടുക്കുകയാണ്, ബാബുക്കുട്ടന് കൊടുക്കുന്നുണ്ട്. അന്നേരം ചായക്ക് 20 രൂപയുള്ളൂ എന്ന് പറയുമ്പോൾ ഒരു 54 രൂപ 50 പൈസ കടയിൽ അതും കൂടി എടുത്തോ എന്ന് പറയുകയാണ്. അന്നേരം ശാലിനി അതൊക്കെ ശ്രദ്ധിക്കുകയാണ്. എന്നാലും 74 രൂപ 50 പൈസ ആവുള്ളൂ എന്ന് പറയുമ്പോൾ അത് ബാക്കി പലിശയായിട്ട് വെച്ചോ, ആരുടെയും ഔദാര്യം എൻ്റെ ഭാര്യയ്ക്ക് വേണ്ട എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് വിഷ്ണുവിൻ്റെ മുഖം സങ്കടമൊക്കെ ആവുന്നുണ്ട്. അന്നേരം ശാലിനി ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. ശാലിനി അങ്ങ് അകത്തേക്ക് കയറി പോവുകയാണ്. വിഷ്ണു അങ്ങ് പുറത്തേക്ക് അങ്ങ് വീട്ടിലേക്ക് അങ്ങ് പോകുന്നുണ്ട്. വിഷമത്തോടു കൂടിയാണ് വിഷ്ണു നടന്നു പോകുന്നതൊക്കെ. അന്നേരം ബാബുക്കുട്ടനും അങ്ങ് വിഷമാവുകയാണ്. ആശാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു എന്നിങ്ങനെ പറയുകയാണ്. അതിനു മുന്നേ ഏതോ മേഡം എന്നൊക്കെ ഈ ബാബുക്കുട്ടൻ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. തുടർന്ന് അനുപല്ലവിയാണെങ്കിൽ ഈ ബാബുക്കുട്ടൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, തന്നോട് ആരാ ഇവിടെ ഒന്ന് ചായക്കച്ചവടം നടത്താനായിട്ട് പറഞ്ഞത്, ഇങ്ങനെ നടത്തലെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, പെർമിഷനൊക്കെ വേണമെന്ന് അറിഞ്ഞുകൂടെ, നാളെ ഇവിടെ സൈക്കിളുമായിട്ട് തന്നെ കണ്ടാൽ ഇതെല്ലാം കൂടി എടുത്ത് വെളിയിൽ കളയുമെന്ന് പറയുകയാണ്. അന്നേരം ഓ മേഡം എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിഷമിച്ച് ഇങ്ങനെ തൊഴുതുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നാളെ തന്നെ താൻ കളക്ടറുടെ മുൻപിൽ ഹാജരാവണമെന്ന്. അന്നേരം അതെന്തിനാ മേഡം എന്ന് ചോദിക്കുമ്പോൾ, ഇവിടെ ജീവനക്കാർക്ക് ചായയൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സർക്കാർ വക കൗണ്ടർ ഒഴിഞ്ഞു കിടക്കുകയാണ്, നാളെ മുതൽ അതിൻ്റെ കോൺട്രാക്റ്റ് തനിക്കായിരിക്കും, എന്താ വേണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം അതെങ്ങനെ മേഡം എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതിന് കളക്ടറുടെ ഉത്തരവ് ഉടൻ തന്നെ ഉണ്ടാകും, സ്പെഷ്യൽ സാങ്ഷൻ വഴി എല്ലാം പാസ്സാകും എന്ന് പറയുമ്പോൾ അത് നടത്താനുള്ള ചെലവും പണവും ഒക്കെ വേണ്ടതെന്ന് ചോദിക്കുകയാണ്. അന്നേരം അതിനുള്ള തുകയൊക്കെ സ്പെഷ്യൽ സാങ്ഷൻ വഴി തനിക്ക് അനുവദിക്കും, എന്താ തനിക്ക് പറ്റില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം പറ്റും, വളരെ ഉപകാരം എന്നൊക്കെ പറഞ്ഞിങ്ങനെ തൊഴുത് നിൽക്കുകയാണ്. തുടർന്ന് അതിനിപ്പോൾ ഇനി ഞാൻ എന്താ വേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അന്നേരം പറയുന്നുണ്ട്, സർക്കാർ ഓഫീസിൽ കാര്യങ്ങൾ നടത്താനുള്ള വളഞ്ഞ വഴി എന്താണെന്ന് തനിക്കറിയില്ലേ, കാശെടുക്കണമെന്ന് പറയുകയാണ്. അന്നേരം എത്ര കാശാണ് വേണ്ടത് മേഡം എന്ന് ചോദിക്കുകയാണ്. അന്നേരം തനിക്കിപ്പോൾ ഒരു 100 രൂപ കിട്ടിയില്ലേ, വിഷ്ണു കൊടുത്ത പൈസയുടെ കാര്യമാണ് പറയുന്നത്, അതിങ്ങ് തരാൻ പറയുകയാണ്. അന്നേരം അതാക്കുന്നത് എന്തിനാ, ഇന്നത്തെ കളക്ഷൻ മുഴുവൻ തരാമെന്ന് പറയുകയും ആ പോക്കറ്റിൽ നിന്ന് പൈസ മുഴുവൻ എടുക്കുകയാണ്. അന്നേരം അതൊന്നും വേണ്ട, തനിക്ക് ഇപ്പോൾ കിട്ടിയ 100 രൂപ ആ നോട്ട് തന്നെ വേണം, വേറെ ആണെങ്കിൽ വേണ്ട, വേറെ പൈസയാണെന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ സാങ്ഷനും അതുവഴി കിട്ടുന്ന പൈസയും എല്ലാം കട്ട് എന്ന് പറയുകയാണ്. അന്നേരം അത് തന്നെ തരാമെന്ന് പറഞ്ഞിട്ട് ആ വിഷ്ണു കൊടുത്ത പൈസ തന്നെ അനുപല്ലവിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. തുടർന്ന് അനുപല്ലവി ഇങ്ങ് പോകാൻ, അപ്പോൾ നാളെ വന്നാൽ മതി എന്നും പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോൾ ഈ കളക്ടർ ബാബുക്കുട്ടൻ പിന്നാലെ ചെല്ലുകയാണ്. അന്നേരം ചോദിക്കുന്നുണ്ട്, ഈ കളക്ടർ മാഡത്തിന് എന്നെ എങ്ങനെയാണ് പരിചയം എന്ന് ചോദിക്കുകയാണ്. അന്നേരം ആ മാഡമാണ് തൻ്റെ അടുത്ത് നിന്ന് ഇപ്പോൾ ചായ കുടിച്ചിട്ട് പോയത്, താൻ പറഞ്ഞ രാക്ഷസി എന്ന് പറയുമ്പോൾ ബാബുക്കുട്ടൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. തുടർന്ന് അനുപല്ലവി അകത്തേക്ക് പോകുന്നുണ്ട്. ഇത്രയും എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. ഇന്ന് വിഷ്ണുവിൻ്റെയും ശാലിനിയുടെയും നല്ല നല്ല നിമിഷങ്ങളും പ്രണയ നിമിഷങ്ങളും ഒക്കെ തന്നെയാണ് കാണിച്ചത്. ഫുൾ എപ്പിസോഡ് എല്ലാവരും ടി വിയിൽ കാണുക, അപ്പോൾ മനസ്സിലാവും സീനൊക്കെ എന്താണെന്ന്. ഇനിയാണ് സത്യഭാമ വീട്ടിലേക്ക് തിരികെ പോകുന്നതും അടുത്ത എപ്പിസോഡിൽ രമണപിള്ളയോട് കാര്യങ്ങൾ പറയുന്നതും. പിന്നെ ശാലിനിയെ തിരികെ കൊണ്ടുവരുമോ എന്നുള്ളതൊക്കെ നമുക്ക് എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് കാണാം. ഓക്കെ, താങ്ക്